1936 പാലക്കാട്ട് ശിവരാമൻ എന്ന് പറയുന്ന ഈഴവനായൊരു മനുഷ്യൻ, സവർണനായൊരു മനുഷ്യന്റെ കടയിൽ ചെന്ന് എനിക്ക് ഉപ്പ് വേണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഉപ്പുത എന്ന് ഈഴവൻ പറയാൻ പാടില്ലെന്നും പുളിക്കുന്നത് താ എന്നു മാത്രമേ ജാതിയിൽ താഴ്ന്ന മനുഷ്യർ പറയാൻ പാടുള്ളൂ എന്നും വിധിച്ചിട്ട് സവർണരായ മനുഷ്യരാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ശിവരാമനെ പോലെയുള്ള എത്രയോ മനുഷ്യരുടെ നാടാണ് കേരളം. 1936 കാലം. 1936 നിന്ന് നമ്മൾ 2023 ഇന്നും കേരളത്തിൻ്റെ രാഷ്ട്രീയാധികാരമുള്ള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി തനിക്ക് ഒരു ക്ഷേത്രത്തിൽ നേരിടേണ്ടി വന്ന ജാതി വിവേചനത്തെപ്പറ്റി തുറന്നു പറയേണ്ടതായി വരികയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ ജാതി ജീവിതത്തെപ്പറ്റി, ഭൂതകാലത്തെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഞാൻ വിചാരിക്കുന്നത് അമ്പരപ്പോടെ അല്ലാതെ കേരളത്തിലെ ഒരു സാധാരണ സാമാന്യ മനുഷ്യന് കേരളത്തിൻ്റെ ഭൂതകാലത്തിൽ എങ്ങനെയാണ് ജാതി നമ്മുടെ നിൽപ്പിനെ, നോട്ടത്തിനെ, വസ്ത്രത്തെ, ഭാഷയെ, ആഹാരത്തെ, യാത്രയെ, സ്വപ്നം കാണാനുള്ള അവകാശത്തെ പോലും, സൗഹൃദത്തെ മാത്രമല്ല സ്വപ്നം കാണാനുള്ള അവകാശത്തെ പോലും ജാതി എങ്ങനെയാണ് കേരളത്തിൻ്റെ ഭൂതകാലത്തിലെ മനുഷ്യരുടെ ജീവിതത്തിൽ നിർണയിച്ചത് എന്ന് നമ്മൾ അറിയുമ്പോൾ ശരിക്കും നമ്മൾ അമ്പരന്ന് പോകും. സി കേശവൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന മനുഷ്യൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ എങ്ങനെയാണ് കീഴാള സ്ത്രീകളുടെ ശരീരത്തിൻ്റെ കർത്തൃത്വം തങ്ങൾക്ക് പുറത്ത് അദൃശ്യരായിരുന്ന ജാതി സമൂഹങ്ങൾ വഹിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം സി കേശവൻ രാഷ്ട്രീയാധികാരമുള്ളൊരു മനുഷ്യനാണ്, ഈഴവ സമുദായത്തിൽപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബ്ലൗസ് ധരിച്ച് നാണിച്ച് ആകെ പ്രത്യക്ഷപ്പെട്ടിരുന്നത് സി കേശവന്റെ മുന്നിൽ മാത്രമാണ്. ബ്ലൗസ് ധരിക്കുന്നത് തെറ്റാണെന്നും മേൽശരീരം മറയ്ക്കുന്നത് ലജ്ജിക്കേണ്ടതാണ് എന്നും അവർ വിശ്വസിക്കുകയും അവർ സി കേശവന് പുറത്തുള്ള ഏത് മനുഷ്യരുടെ അടുത്തേക്ക് പോകുമ്പോഴും പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴും അവർ ബ്ലൗസ് ധരിക്കാതിരിക്കുന്നത് അഭിമാനമായി കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് സി കേശവൻ ആദ്യമായി ഒരു റൗക്കയോ ബ്ലൗസോ ധരിക്കാനുള്ള തുണി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ ലജ്ജിച്ച് മാത്രം ആ ബ്ലൗസ് ധരിക്കുന്നത്. അത് കേരളത്തിൽ എങ്ങനെയാണ് അവർണ സ്ത്രീകളുടെ ശരീരത്തിനുമേലും ഉള്ള കർത്തൃത്വത്തെ ജാതി നിർണയിച്ചത് എന്നതിൻ്റെ തെളിവാണ്. സ്വർണ്ണ മുക്കൂത്തി ധരിച്ചതിൻ്റെ പേരിൽ ചന്തയിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട നാടിൻ്റെ പേരാണ് കേരളം. സ്വർണ്ണ മുക്കൂത്തി ധരിച്ചു എന്നതിൻ്റെ പേരിൽ ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഏറ്റവും നിസ്വരായ സ്ത്രീകൾ ചന്തയിൽ ആക്രമിക്കപ്പെട്ട നാടിൻ്റെ പേരാണ് കേരളം. നെടുമങ്ങാട് കലാപം നമുക്കറിയാം. നെടുമങ്ങാട് കലാപത്തിൻ്റെ ഘട്ടത്തിൽ കേരളത്തിലെ പുലയരായിട്ടുള്ള മനുഷ്യർക്ക് ചന്തയിൽ പോകാനും ഉപ്പോ മുളകോ വാങ്ങാനും അവകാശം ഉണ്ടായിരുന്നില്ല. അതിനെതിരെ നടന്ന സമരത്തിൻ്റെ പേരാണ് നെടുമങ്ങാട് ലഹള എന്ന് നമ്മൾ ഇന്ന് വായിക്കുമ്പോൾ അമ്പരന്ന് പോകുന്നു. ഇങ്ങനെയൊരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു എന്നുള്ളത്. കേരളത്തിൻ്റെ PWD ആണ് കേരളത്തിൻ്റെ മുഖ്യധാര റോഡുകൾ ഉണ്ടാക്കിയത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൻ്റെ പൊതുനിരത്ത് എന്നുള്ള സപ്ന ഉണ്ടാക്കിയത് എങ്ങനെയാണ്? അത് കേരളത്തിൽ എത്രയോ നൂറ്റാണ്ടുകാലം ദളിതരായ മനുഷ്യർക്ക് പൊതുവഴി നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മയെ മുറിച്ചുകൊണ്ട് അയ്യങ്കാളിയെ പോലെയുള്ളൊരു മനുഷ്യൻ തൻ്റെ വില്ലുവണ്ടിയിൽ രാജാവിനെ പോലെ സ്യൂട്ടും കോട്ടും ധരിച്ച് തലയിൽ സ്വർണ്ണ കിരീടം പോലെയുള്ള കൊപ്പായം ധരിച്ച് തൻ്റെ വില്ലുവണ്ടിയിൽ അഭിമാനത്തോടെ എൻ്റെ മനുഷ്യർ, എൻ്റെ ജനങ്ങൾ ഈ തെരുവിലൂടെ, ഈ പൊതുവഴിയിലൂടെ നടക്കും, ആരുണ്ടടാ ചോദിക്കാൻ എന്ന് ചോദിക്കുകയും എതിര് നിന്ന മനുഷ്യരെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തതിലൂടെയാണ് കേരളത്തിൻ്റെ പൊതുനിരത്തുകൾ പൊതു എന്ന അനുഭവത്തിലേക്ക് വന്നത് എന്ന് നമുക്ക് ഇന്നറിയാൻ പറ്റണം. അതറിയേണ്ടുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാരായണ ഗുരു, ക്ഷേത്രങ്ങളെ സംബന്ധിച്ചാണല്ലോ ചർച്ച. നാരായണ ഗുരു നിരന്തരം ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തിയത് എന്തിനാണ്? 1888 നെയ്യാറിൽ നിന്ന് ഇരുട്ടത്ത് രാത്രിയുടെ ഏറ്റവും തീവ്രമായ ഒരു അന്ത്യരാമത്തിൽ പെരുമഴ നനഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരു നെയ്യാറിൽ നിന്നൊരു കല്ല് മുങ്ങിയെടുത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ് ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണുകൾ മണിക്കൂറുകളോളം പെരുമഴയിൽ നനഞ്ഞു കുതിർന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ വായിക്കുന്നു. എന്തിനാണ് ശ്രീനാരായണ ഗുരു കരഞ്ഞത്? ശ്രീനാരായണ ഗുരു കരയുന്നത് ശ്രീനാരായണ ഗുരു തൻ്റെ ജനത അത്രയും കാലം ജീവിച്ച ദുസ്സഹമായ നിരാസത്തിൻ്റെ, ജാതിയുടെ പേരിൽ ഈഴവരായ മനുഷ്യർ നൂറ്റാണ്ടുകളായി ജീവിച്ച നിരാസത്തിൻ്റെയും അപമാനത്തിൻ്റെയും അവഗണനയുടെയും ഓർമ്മയുടെ പേരിലാണ് നാരായണ ഗുരു കരഞ്ഞത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. കാരണം കേരളത്തിലെ ഈഴവരായ മനുഷ്യർക്ക്, ദളിതരായ മനുഷ്യർക്ക് ആരാധനാ സ്വാതന്ത്ര്യം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് റൈറ്റ് ആയിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യം നൂറ്റാണ്ടുകളായി നിഷേധിക്കപ്പെട്ട ജനതയാണ് തൻ്റെതെന്ന തിരിച്ചറിവിലാണ് നാരായണ ഗുരു കരയുന്നത്. കല്ലിനെയും മണ്ണിനെയും ചാത്തനെയും ഭൂതപ്രേതാദികളെയും മനുഷ്യർ ആരാധിക്കേണ്ടി വരുന്ന ഏറ്റവും ദുർഘടമായ ചരിത്രാനുഭവം
കേരളത്തിലെ എത്രയോ ദശലക്ഷം മനുഷ്യർ അനുഭവിച്ചു. ഈ മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ മനുഷ്യർക്ക് അവകാശമില്ലാതിരുന്ന ഒരു നാടാണ് നമ്മുടേതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. മീശ വയ്ക്കാനും മീശ വിരിക്കാനും തല ഉയർത്തി നടക്കാനും ജാതിയിൽ കീഴാളരായ മനുഷ്യർക്ക് അവകാശമില്ലാതിരുന്ന ഒരു നാടാണ് നമ്മുടേത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ഇന്ന് പ്രയാസമാണ്. വൈക്കം സത്യാഗ്രഹത്തെ പറ്റി നമുക്കറിയാം. വൈക്കം സത്യാഗ്രഹം നടന്നതിന് ശേഷമാണ് പാലിയത്ത് റോഡിലൂടെ, പാലിയത്ത് ക്ഷേത്രത്തിന് അടുത്തൂടെയുള്ള റോഡിലൂടെ കീഴാള മനുഷ്യർക്ക് നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി A.G. വേലായുധനെ പോലെ ഒരു മനുഷ്യൻ തല്ലുകൊണ്ട് ചാവുന്നത്. അദ്ദേഹം തല്ലുകൊണ്ട് ചാവുകയാണ്. മരിച്ചു എന്നുള്ള പദം തന്നെയല്ല, ചത്തു എന്നുള്ള പദം തന്നെയാണ് ചരിത്രത്തിൽ അവർണർക്ക് വേണ്ടി അവർണറുടെ മരണങ്ങളെ അടയാളപ്പെടുത്താൻ എത്രയോ നൂറ്റാണ്ടുകളായി കേരളത്തിൻ്റെ പൊതുബോധം ഉപയോഗിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ നിന്നാണ്, അതിൻ്റെ ചരിത്രാനുഭവങ്ങളിൽ നിന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത് കേരളം ഭ്രാന്താലയമാണെന്നുള്ളത്. കേരളം ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നത് ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ട് അതിൻ്റെ റെഫറൻസ് പോയിന്റ് എടുത്തിട്ടല്ല, മറിച്ച് അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയും അദ്ദേഹം പറയുന്നുണ്ട്, വേദം വായിക്കുന്നതിന് പകരം നിങ്ങൾ ഫുട്ബോൾ കളിക്കൂ എന്ന് ഇന്ത്യയിലെ യുവതയോട് ആഹ്വാനം ചെയ്ത മനുഷ്യൻ്റെ പേരാണ് സ്വാമി വിവേകാനന്ദൻ. ലോകം മുഴുവൻ സഞ്ചരിച്ച സ്വാമി വിവേകാനന്ദൻ കേരളത്തിലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തുമ്പോൾ ചരിത്രത്തിലെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനം നേരിടേണ്ടി വരുന്നത് അദ്ദേഹത്തെ ആ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നതിൻ്റെ പേരിലാണ്. അദ്ദേഹം ബ്രാഹ്മണനാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ബ്രാഹ്മണനാണ് എന്നതിൻ്റെ എന്താണ് തെളിവ് എന്നാണ് തിരിച്ച് അവിടുത്തെ സ്വാമി ചോദിക്കുന്നത്, അവിടുത്തെ പൂജാരി ചോദിക്കുന്നത്. നിങ്ങൾ ബ്രാഹ്മണനാണെങ്കിൽ പോലും നിങ്ങൾ ഈ സഞ്ചരിക്കുന്ന ഒരു ബ്രാഹ്മണന് എങ്ങനെയാണ് ക്ഷേത്രത്തിൽ പ്രവേശനം നൽകാൻ പറ്റുക എന്നൊരു ചോദ്യമാണ് സ്വാമി വിവേകാനന്ദനോട് ആ പൂജാരി ചോദിക്കുന്നത്. അത്തരം അനുഭവങ്ങളാണ് കേരളത്തെ ഭ്രാന്താലയമാക്കിയത്. അവിടെ നിന്ന് ആ ഒരു ഏറ്റവും ദുർഘടമായ ജാതി അസമത്വത്തിൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കേരളം തിരിച്ചു വന്നത് എങ്ങനെയാണ്? അത് നമ്മൾ സമരം ചെയ്തും പോരാടിയും തുല്യതയെക്കുറിച്ച് നിരന്തരം നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ ഓർമ്മിപ്പിച്ചുമാണ് കേരളം മാറി മറിഞ്ഞത്. ദ 50 Years ഓഫ് സോഷ്യൽ റെസൊല്യൂഷൻ ഇൻ കേരള എന്നൊരു പുസ്തകമുണ്ട്. ജാതിയിൽ വിശ്വസിക്കുന്ന, ജാതിയുടെ മേലധികാരങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യർ കേരളത്തിൻ്റെ ജാതി ഭൂതകാലത്തെപ്പറ്റി പഠിക്കാനും ജാതിയിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള കേരളത്തിൻ്റെ ചരിത്രപരമായ സഞ്ചാരത്തെ തിരിച്ചറിയാനും വായിക്കേണ്ടുന്ന ഒരു പുസ്തകത്തിൻ്റെ പേരാണ് സർവകലാശാലയിലെ VC ആയിരുന്ന ഡോക്ടർ അയ്യപ്പൻ എഴുതിയ 50 Years ഓഫ് സോഷ്യൽ റെസൊല്യൂഷൻ ഇൻ കേരള. അതിൽ അദ്ദേഹം പറയുന്ന ഗംഭീരമായ ഒരു ഉദാഹരണമുണ്ട്. എങ്ങനെയാണ് ജനാധിപത്യത്തിൻ്റെ വെളിച്ചം ജാതിയുടെ ഇരുട്ടിനെ തൂത്തുമാറ്റിയത്, പകരം ചിന്തയുടെ, ജനാധിപത്യപരമായ തുല്യതയുടെ, നീതിയുടെ അനുഭവങ്ങളെ എങ്ങനെയാണ് നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിൽ ജനാധിപത്യം പുലർത്തിയത് എന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു നൂറ്റാണ്ടിന് മുമ്പുള്ള കേരളത്തിൽ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം രാവിലെ തുറക്കുമ്പോൾ ബ്രാഹ്മണനായിരിക്കും ആ ക്ഷേത്രത്തിലെ പൂജാരി. മേൽശാന്തി ബ്രാഹ്മണനായിരിക്കും. ബ്രാഹ്മണനായ മേൽശാന്തി പൂജ കഴിഞ്ഞ് നിവേദ്യം പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആദ്യം നിൽക്കുന്നത് ബ്രാഹ്മണരായ മനുഷ്യരായിരിക്കും. അവർക്ക് അവരുടെ കയ്യിൽ കൊടുക്കും. കുറച്ചു മാറി ജാതിയിൽ പിന്നാക്കം നിൽക്കുന്ന മറ്റ് നായർ സമുദായത്തിലെ മനുഷ്യരുണ്ടായിരിക്കും, അവർക്ക് കൊടുക്കും. അതിനുശേഷം ദൂരെ നിൽക്കുന്ന ഈഴവർ, അവരുടെ കയ്യിൽ ഒരിക്കലും കൊടുക്കില്ല. അതിനും എത്രയോ ദൂരെ നിൽക്കുന്ന ദളിതരായ മനുഷ്യർ, അമ്പലത്തിൻ്റെ ചുറ്റുമതിലിന് പുറത്ത് നിൽക്കുന്ന ദളിതരായ മനുഷ്യർ, അവർക്കൊരിക്കലും കയ്യിൽ കൊടുക്കില്ല. അവർ ഈ നിവേദ്യം ഏറ്റുവാങ്ങാൻ ഭാഗ്യമില്ലാതെ മരിച്ചുപോയ കോടാനുകൂടി ദളിതരായ മനുഷ്യർ നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് ചുറ്റുവട്ടം ജീവിച്ചിരുന്നു. ഈ ഒരു ഘട്ടത്തെ, ഈ ഒരു ഹൈറാർക്കിയെ ജനാധിപത്യം വന്നു, ജനാധിപത്യത്തിൻ്റെ അനുഭവം വന്നു. ജനാധിപത്യത്തിൻ്റെ അനുഭവം വന്നപ്പോൾ ആദ്യം സംഭവിച്ചത് ദളിതനായ മനുഷ്യന് റിസർവേഷൻ കിട്ടി. റിസർവേഷൻ കിട്ടിയപ്പോൾ അവൻ രാഷ്ട്രീയ അധികാരമുള്ളവനായി, അവൻ പഞ്ചായത്ത് മെമ്പറായി, അവൻ പഞ്ചായത്ത് പ്രസിഡന്റായി. ഈ പൂജാരി ബ്രാഹ്മണൻ തന്നെ ആവണമെന്ന കൽപ്പന കാറ്റിൽ പറന്നു. ബ്രാഹ്മണന് പകരം ഏത് ജാതിയിൽപ്പെട്ട മനുഷ്യനും പൂജാരിയാകാൻ തുടങ്ങി. അവൻ വേദമന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി, സംസ്കൃതം പഠിക്കാൻ തുടങ്ങി. സംസ്കൃതം പോലും പഠിക്കണ്ട, നിങ്ങൾക്കൊരു പൂജാരിയാകാൻ എന്ന് കേരളത്തിൻ്റെ ചരിത്രത്തെ ഓർമ്മിപ്പിച്ച മനുഷ്യൻ്റെ പേര് ശ്രീനാരായണ ഗുരു എന്നാണ്. കാരണം ശ്രീനാരായണ ഗുരു ആദ്യമായി ക്ഷേത്രം 1888 പ്രതിഷ്ഠിച്ച ശിവക്ഷേത്രത്തിൽ, അരുവിക്കരയിലെ അരുവിപ്പുറത്തെ ക്ഷേത്രം, അത് ക്ഷേത്രരൂപത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ആദ്യം അവിടുത്തെ പൂജാരിയായി ക്ഷണിക്കുന്നത് കൂലിപ്പണി ചെയ്തിരുന്ന ഒരു മനുഷ്യനെയാണ്. അയാൾക്ക് വേദമന്ത്രങ്ങൾ അറിയില്ല, സംസ്കൃതം അറിയില്ല, അതിൻ്റെ ഒരു തരത്തിലുള്ള സങ്കീർണതകളും അറിയാത്ത ആ മനുഷ്യനോട് നിങ്ങൾക്ക് ശുദ്ധിയുണ്ടോ, നിങ്ങൾക്ക് ഭക്തിയുണ്ടോ, നിങ്ങൾക്ക് ദയയുണ്ടോ, എങ്കിൽ നിങ്ങൾക്ക് പൂജാരിയാകാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്ഷേത്രത്തിൻ്റെ അധികാര മണ്ഡലത്തിലേക്ക് ഒരു കീഴാള മനുഷ്യനെ പ്രതിഷ്ഠിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അത്തരം അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഡോക്ടർ അയ്യപ്പൻ പറയുന്നത് എങ്ങനെയാണ്? ജനാധിപത്യം വന്നു, പൂജാരിയുടെ ജാതി മാറി. ജനാധിപത്യം വന്നു, മതിലിന് പുറത്ത്, ഗേറ്റിന് പുറത്ത്, റോഡിന് പുറത്ത്
കാത്തുകെട്ടി നിന്നിരുന്ന ദളിതരായ മനുഷ്യർ അവരുടെ സ്ഥാനം അവിടെയല്ലെന്ന് ആത്മവിശ്വാസത്തോടെ തിരിച്ചറിയുകയും അവർ ഗേറ്റിനകത്തേക്ക്, മതിലിനകത്തേക്ക്, ക്ഷേത്രത്തിനകത്തേക്ക്, അതിൻ്റെ അധികാരത്തിനകത്തേക്ക്, ആ വാക്കാണ് ഏറ്റവും പ്രധാനം, അതിൻ്റെ അധികാരത്തിനകത്തേക്ക് തലകുമ്പിടാതെ, ഓ തമ്പ്ര എന്ന് വിളിക്കാതെ തലയുയർത്തിക്കൊണ്ട് നടന്നു കയറി. ബ്രാഹ്മണരായ മനുഷ്യർ, സവർണരായ മനുഷ്യർ അവരല്ല ആദ്യം നിവേദ്യം മേടിക്കുന്നത്. ആദ്യം വരുന്നവൻ ഏത് ജാതിയിൽപ്പെട്ടവനും ആകട്ടെ, ആദ്യം വരുന്നവൻ ആദ്യം നിവേദ്യം മേടിക്കുകയും നിവേദ്യം എറിഞ്ഞു കൊടുക്കുന്ന ചടങ്ങ് അവസാനിക്കുകയും ആത്യന്തികമായി മനുഷ്യർക്ക് ജനാധിപത്യ ബോധത്തോടെയും തുല്യതയോടെയും ഇടപെടാൻ പറ്റുന്ന അനുഭവം പ്രദാനം ചെയ്യുന്ന ഇടങ്ങളായി ക്ഷേത്രങ്ങൾ മാറുകയും ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരിക്കലും ഒരു ബ്രാഹ്മണനായതുകൊണ്ട് ആദ്യം നിവേദ്യം കിട്ടില്ല. പകരം പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പറോ ആയിട്ടുള്ള ദളിതൻ, അധികാരമുള്ള ദളിതൻ, അവനായിരിക്കും ആദ്യം നിവേദ്യം കിട്ടേണ്ടത് എന്നും ഡോക്ടർ അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ 50 Years of Social Resolution in Kerala എന്ന പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ആ ഓർമ്മകളെ നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ് നമ്മുടെ അധികാരമുള്ള, രാഷ്ട്രീയാധികാരമുള്ള മനുഷ്യർക്ക് പോലും അവരുടെ ജാതി അനുഭവങ്ങളെ, പീഡകളെ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ അധികാരമില്ലാത്ത, രാഷ്ട്രീയാധികാരത്തിൻ്റെ പുറത്തു നിൽക്കുന്ന ജാതി ശരീരങ്ങളായ മനുഷ്യർക്ക് എത്രത്തോളം അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.